നമസ്കാരം എല്ലാ മലയാളി പ്രേക്ഷകർക്കും ECU വിഷൻ അവതരിപ്പിക്കുന്ന അൺബോക്സിംഗ് ആൻഡ് ഇൻസ്റ്റാളിംഗ് എന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുന്നത് ഒരു അടിപൊളി വാക്വം ക്ലീനറാണ്. ഞാൻ ബെസ്റ്റ് ടോപ്പ് 5-ലുള്ള വാക്വം ക്ലീനർ കമ്പനികൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊണ്ട് ഞാൻ വേറൊരു വാക്വം ക്ലീനർ ഞാൻ നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടാണ്. അടിപൊളി ഒരു വാക്വം ക്ലീനർ, കമ്പനി പ്രസ്റ്റീജ് ആണ്, എല്ലാവർക്കും അറിയുന്ന കമ്പനി തന്നെയാണ് പ്രസ്റ്റീജ്. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ ടൈഫോൺ 11 എന്ന് പറഞ്ഞൊരു മോഡൽ, ആ മോഡലിലുള്ള ഒരു വാക്വം ക്ലീനർ, ആ പേരിലുള്ള വാക്വം ക്ലീനറാണ്. 1600 വാട്ട്സാണ് ഇതിൻ്റെ മോട്ടർ കപ്പാസിറ്റി വരുന്നത്. 1 ഇയർ ഓൺ സൈറ്റ് വാറണ്ടിയാണ്. സൈറ്റിൽ പോയി നിങ്ങൾക്ക് 1 ഇയർ നമുക്ക് സർവീസ് ലഭിക്കും. വാറണ്ടിയാണ്, ഗ്യാരണ്ടി അല്ല. അതിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ഫോൺ നമ്പർ അവർ കൊടുക്കുന്നുണ്ട്. 1800-123-334411 എന്ന നമ്പർ. 1800-123-334411 എന്നുള്ള ടോൾ ഫ്രീ നമ്പർ നിങ്ങൾക്ക് വിളിച്ച് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവർ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് പോകും. ഇൻ കേസ് വാറണ്ടി കംപ്ലയിൻറ്റ് 1 ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട് തന്നെ സർവീസ് ഫ്രീ ആയിരിക്കും. 1 ഇയർ ശേഷമാണെങ്കിൽ പെയ്ഡ് ആയിരിക്കും. ഒക്കെ സർവീസ് കമ്പനി വീട്ടിൽ നിന്ന് ചെയ്തു തരും. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ബാഗ്ലെസ് ഡസ്റ്റ് കമ്പാർട്ട്മെൻ്റ് ആണ്. അതായത് സാധാരണ വാക്വം ക്ലീനറുകൾക്കുള്ളിൽ ഒരു സഞ്ചി പോലെ ഒരു സാധനം ഉണ്ടാവും. ഈ വാക്വം ക്ലീനറിൻ്റെ ഉള്ളിൽ ഇൻസൈഡ് ഉള്ളിലായിട്ടൊരു സഞ്ചി പോലെ, ആ സഞ്ചിയിലായിരിക്കും നമ്മൾ പൊടി ശേഖരിക്കപ്പെടുക. ഇതിനങ്ങനെയല്ല, ഇത് ബാഗ്ലെസ് ആണ്. ബാഗില്ലാത്ത ഡസ്റ്റ് കമ്പാർട്ട്മെൻ്റ് ആണ് ഇതിനുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് ഊരി ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അടിവശം അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഓൾമോസ്റ്റ് ഇപ്പോൾ വരുന്ന എല്ലാം ബാഗ്ലെസ് ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റുള്ള വാക്വം ക്ലീനറുകളാണ്. അതേപോലെ തന്നെ ഇത് മുന്നോട്ട് ചലിപ്പിക്കാനായിട്ട് ഒരു പെഡലുണ്ട്, ഫുഡ് പെഡൽ. നമുക്ക് ചവിട്ടി നീക്കാൻ ടയറുണ്ട്. ഓൾമോസ്റ്റ് ഒരു വലിയൊരു ടയറുണ്ട്, അതിൽ നമുക്ക് വലിച്ച് നീക്കാം. അതേപോലെ തന്നെ നമുക്ക് ചവിട്ടി മുന്നോട്ട് നീക്കാൻ, ഇത് നമുക്ക് ഒരു ഏരിയ ക്ലീൻ ചെയ്യുന്നതനുസരിച്ച് ഇത് നമുക്ക് അങ്ങോട്ടും കൊണ്ട് നീക്കാനൊക്കെ ആണെങ്കിൽ ഒരു ചവിട്ടി നീക്കാനൊരു പെഡലും ഇതിൻ്റെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇതിൻ്റെ ഒരു വിലയാണ് പലർക്കും അറിയേണ്ടത്. ഏകദേശം ഇപ്പം നമ്മുടെ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ ഒരു 500-500 ഇത് ലഭിക്കുന്നുണ്ട്. പല മാർക്കറ്റിലും പല റേറ്റാണ്. ബാർഗെയിൻ ചെയ്ത് വാങ്ങുക. ഓൾമോസ്റ്റ് 500-500 ഞാനൊരു ഏകദേശ വിലയാണ് പറയുന്നത്. ടോൾ ഫ്രീ നമ്പറാണ് നിങ്ങൾ ഈ കാണുന്നത്. 500-600 അത് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യാവുന്ന ഏരിയകൾ നമുക്കറിയാം. ഫ്ലോർ മൊത്തത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. അതായത് പൊടി, വെറ്റ് ആൻഡ് ഡ്രൈ ഏതും വലിച്ചെടുക്കും. ഏതിനും വേണം നമുക്കിത് യൂസ് ചെയ്യാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഉദാഹരണം ഫർണിച്ചറൊക്കെ ആണെങ്കിൽ ഫർണിച്ചറിൻ്റെ അടിവശത്തൊക്കെ നമുക്ക് പൊടികൾ നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എടുക്കാൻ കഴിയും. അതിൻ്റെ ബ്രഷുകളാണ് ഈ കാണുന്നത്. കാർപ്പറ്റ് ആണെങ്കിൽ കാർപ്പറ്റിൽ നിറച്ചും ഒരു ഇതുപോലെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള പൊടികളൊക്കെ നമുക്ക് വലിച്ചെടുക്കാം. അതിനുള്ള സ്പെഷ്യൽ ബ്രഷൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. കാർപ്പറ്റ്, അതേപോലെ തന്നെ നമ്മുടെ TV, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനുകളിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു പൊടികൾ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ ടൂൾ വെച്ചിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. മൊത്തത്തിൽ അതിൻ്റെ ബ്രഷ് മാറ്റി കൊടുക്കണം. ലാപ്ടോപ്പ് സ്ക്രീനിൻ്റെ ഒക്കെ, അതുപോലെ തന്നെ കീബോർഡ്, ഇതിൻ്റെ ഉള്ളിലുള്ള പൊടികൾ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ജനലുകളിലൊക്കെ ഉള്ള വിൻഡോ മെഷ്, അതേപോലെ തന്നെ ജനലിൻ്റെ സൈഡിലൊക്കെ കുടുങ്ങിക്കുന്ന പൊടികളൊക്കെ നമുക്ക് ഈ ഭയങ്കര ഇടുങ്ങിയ ഏരിയയിലൊക്കെ ഉള്ള നമുക്ക് ടൂളുകൾ മാറ്റി വെച്ച്, ബ്രഷിൻ്റെ ടൂൾ മാറ്റി വെച്ച് നമുക്ക് പൊടികൾ വലിച്ചെടുക്കാവുന്നതാണ്. വെറ്റും ഡ്രൈയും വലിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടത് മെയിൻ ബ്രഷിൻ്റെ അടിയിൽ കാർപ്പറ്റിലേക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്വിച്ചാണ്. ആ സ്വിച്ച് നോക്കുമ്പോൾ അടിയിലൊരു ബ്രഷ് താഴത്തേക്ക് നീങ്ങി വരുന്നത് കാണാൻ സാധിക്കും. അതപ്പോൾ നിങ്ങൾ കണ്ടത് ഇതാണ്. ടോട്ടൽ ഇതിൻ്റെ ഒരു ആകാര ഭംഗി ഇതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ മുകളിലൊരു അഡ്ജസ്റ്റബിൾ ഒരു ഇതുണ്ട്, ബട്ടണുണ്ട് അഡ്ജസ്റ്റബിൾ. അതായത് നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് അധികം പ്രഷർ വേണ്ടെങ്കിൽ പ്രഷർ കുറയ്ക്കാനുള്ളൊരു അഡ്ജസ്റ്റബിൾ ബട്ടണാണ് നിങ്ങൾ അതിൻ്റെ മുകളിൽ കണ്ടത്. ഇതിൻ്റെ കമ്പാർട്ട്മെൻറ്റാണ്, പൊടി ഡസ്റ്റ് സ്റ്റോർ ചെയ്യുന്ന കമ്പാർട്ട്മെൻറ്റ്. ഇതിൻ്റെ മൂവ് ചെയ്യുന്ന ടയർ, അതേപോലെ തന്നെ ഇതിൻ്റെ പവർ ബട്ടണാണ് നിങ്ങൾ കാണുന്നത്. ഇത് അതിൻ്റെ ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ്, അതിൽ സ്വിച്ചുമാണ്. പിന്നെ പവർ ബട്ടണാണ് ഇപ്പോൾ കാണുന്നത്. ഇത് പവർ ബട്ടണാണ്. അത് പ്രസ് ചെയ്യുമ്പോഴാണ് ഒറ്റ പ്രസ്സിൽ ഓണാവും. പിന്നെ അത് ഇപ്പോൾ ഈ കാണുന്ന സ്വിച്ച്, ഈ കോഡ് വയർ, ഏകദേശം ഈ കോഡ് വയർ ഉള്ളോട്ട് റോള് ചെയ്യുന്ന ഒരു സ്വിച്ചാണ്. നമുക്ക് കോഡ് വയർ ഉപയോഗം കഴിഞ്ഞാൽ ഉള്ളോട്ട് ചുരുട്ടി നമുക്ക് കൊണ്ട് വെക്കണമെങ്കിൽ ഇതിനകത്ത് ഒതുക്കി വെക്കാനുള്ളൊരു സ്വിച്ചാണ് ആ കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എല്ലായിടത്തും അവൈലബിൾ ആയിട്ട് പല കമ്പനി ഇറക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ വേറെ ചിന്തയുമായിട്ട് വീണ്ടും എത്താം.